നമ്മുടെ മഹാകവികളായി വിശേഷിപ്പിച്ചിട്ടുള്ള എല്ലാ കവികളും തന്നെ സൗന്ദര്യബോധത്തെയും നീതിബോധത്തെയും ഒരേപോലെ പുതുക്കിയിട്ടുള്ള ആളുകളാണ്. ഈ 4 രീതിയിലുമുള്ള സംഭാഷണ വിധാനങ്ങൾ അഥവാ തലങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പ്രിയപ്പെട്ട റഫീഖ്, സംഘാടകരെ, സുഹൃത്തുക്കളെ, കവിതയെക്കുറിച്ച് അല്പം മുമ്പ് ഇതേ വേദിയിലിരുന്ന് 1 മണിക്കൂർ സംസാരിച്ചതുകൊണ്ട് വീണ്ടും ആ അനുഭവങ്ങൾ ആവർത്തിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. കവിത ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതുപോലെ ഒരു സംഭാഷണമാണ്. അവനവനുമായുള്ളൊരു സംഭാഷണം, അപരരുമായി അഥവാ സമൂഹവുമായുള്ള ഒരു സംഭാഷണം, പ്രകൃതിയുമായുള്ളൊരു സംഭാഷണം, പ്രപഞ്ചവുമായുള്ള ഒരു സംഭാഷണം. ഈ 4 തലങ്ങളിലാണ് കവിത പലപ്പോഴും പ്രവർത്തിക്കുന്നത്. ഏത് വലിയ കവിയെ എടുത്താലും, ചെറിയ കവികളുണ്ട് എന്ന് പറയുകയല്ല ഞാൻ, ഈ 4 രീതിയിലുമുള്ള സംഭാഷണ വിധാനങ്ങൾ അഥവാ തലങ്ങൾ നമുക്ക് കാണാൻ കഴിയും. താൻ എന്താണ് എന്ന അന്വേഷണം, സമൂഹത്തിൽ എന്ത് സംഭവിക്കുന്നു, സമൂഹം എന്താണ് എന്ന അന്വേഷണം, പ്രകൃതിയും മനുഷ്യനുമായുള്ള ബന്ധത്തെക്കുറിച്ചുള്ളൊരു അന്വേഷണം, ഈ മഹാപ്രപഞ്ചത്തിൻ്റെ രഹസ്യത്തെക്കുറിച്ചുള്ള ജിജ്ഞാസ, ഇതെല്ലാമാണ് ഒരുപക്ഷെ കവികളെ, എല്ലാ ഭാഷയിലെയും എല്ലാ കാലത്തെയും കവികളെ നിരന്തരമായി പ്രചോദിപ്പിക്കുന്ന ചില കാര്യങ്ങൾ എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ കവിതയിൽ, മലയാള കവിതയെ സംബന്ധിച്ച് നമ്മുടെ മഹാകവികളായി വിശേഷിപ്പിച്ചിട്ടുള്ള എല്ലാ കവികളും തന്നെ സൗന്ദര്യബോധത്തെയും നീതിബോധത്തെയും ഒരേപോലെ പുതുക്കിയിട്ടുള്ള ആളുകളാണ്. അവരെല്ലാം നമ്മൾ എഴുത്തച്ഛൻ മുതൽ ഇങ്ങോട്ട്, അല്ലെങ്കിൽ അതിനു മുമ്പുള്ള ആദിവാസികളായിരുന്ന ആദ്യ കവികൾ, നാടൻ പാട്ടുകൾ എഴുതിയ കവികൾ, അവരുൾപ്പെടെയുള്ള ആളുകൾ, വാമൊഴിയിലും വരമൊഴിയിലും 2 പാരമ്പര്യങ്ങളിലും പെട്ട നമ്മുടെ കവികളിലെല്ലാം തന്നെ ലാവണ്യബോധത്തിൻ്റെയും നീതിബോധത്തിൻ്റെയും അപൂർവമായ ഒരു സമന്വയം നമുക്ക് കാണാൻ കഴിയും. വേർതിരിക്കാൻ കഴിയുന്നതല്ല ഈ ബോധങ്ങൾ എന്ന് ഞാൻ വിചാരിക്കുന്നു. സ്വാഭാവികമായും സൗന്ദര്യ ബോധം നീതിബോധവുമായി എവിടെയോ പ്രത്യക്ഷമാകണമെന്നില്ല, പരോക്ഷമായെങ്കിലും ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് എഴുത്തച്ഛൻ്റെയോ അല്ലെങ്കിൽ പിന്നീടുള്ള ഏത് വലിയ വൈലോപ്പിള്ളിയുടെയോ എടശ്ശേരിയുടെയോ പി കുഞ്ഞിരാമൻ നായരുടെയോ അതിനുശേഷം വന്ന, ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ പ്രത്യേകം ഓർമ്മിക്കുന്ന ONVയുടെയോ അല്ലെങ്കിൽ സുഗതകുമാരിയുടെയോ ഒക്കെ കവിതകളിൽ നമുക്ക് ഈ ഒരു അപൂർവമായ സമന്വയം കാണാൻ കഴിയും. അതുപോലെ തന്നെ കവിതയെക്കുറിച്ച് സ്വന്തം അനുഭവത്തിൽ നിന്നും പരാനുഭവത്തിൽ നിന്നും പറയാൻ കഴിയുന്ന മറ്റൊന്ന്, കവിത ഒരു സമന്വയത്തിൻ്റെ കലയാണ് എന്നാണ്. പലപ്പോഴും കവിത പഠിപ്പിക്കുന്ന ആളുകൾ സൗകര്യത്തിന് വേണ്ടി കവിതയെ ദ്വന്ദ്ങ്ങളാക്കി അല്ലെങ്കിൽ ബൈനറികളാക്കി അവതരിപ്പിക്കുകയും സംസാരിക്കുകയും പതിവുണ്ട്. രൂപം, ഭാവം, പാരമ്പര്യം, സമകാലീനത, ധ്വനി, വൈശദ്യം, പ്രതിജ്ഞാബദ്ധമായ കവിത, അല്ലെങ്കിൽ പ്രതിജ്ഞാബദ്ധമല്ലാത്ത കവിത, ശുദ്ധ കവിത, അശുദ്ധ കവിത, ഇങ്ങനെ നാം അനേകം പേരുകൾ കവിതയ്ക്ക് പലപ്പോഴും നൽകാറുണ്ട്. എങ്കിലും ആത്യന്തികമായി കവിത എന്ന് പറയുന്നത് ഇവയെല്ലാം തന്നെ അത്ഭുതകരമായ രീതിയിൽ സമന്വയിക്കുന്ന ഒരു കലയാണ്. അതിൽ സ്വാഭാവികമായും പാരമ്പര്യമുണ്ട്. സ്വാഭാവികമായും എന്ന് ഞാൻ പറയുന്നത് കവി വാക്കുകൾ ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. ഭാഷയാണ് കവിയുടെ മാധ്യമം. ഭാഷയുടെ ഏറ്റവും സാന്ദ്രമായ രൂപമാണ് കവിത. ഭാഷ ഉപയോഗിക്കുന്ന ആർക്കും താൻ സമൂഹ വിമുഖനാണ് എന്ന് അയാൾ അവകാശപ്പെട്ടാൽ പോലും സമൂഹ വിമുഖനാവുക സാധ്യമല്ല. കാരണം ഓരോ വാക്കിലും അനേകം തലമുറകളുടെ ഓർമ്മകളുണ്ട്, അനേകം തലമുറകളുടെ സ്വപ്നങ്ങളുണ്ട്, അനേകം തലമുറകളുടെ പല രീതികളിലുള്ള അനുഭവങ്ങളുണ്ട്. അപ്പോൾ ഒരു വാക്ക് ഉച്ചരിക്കുമ്പോൾ നാം ഒരു വാക്ക് ഉച്ചരിക്കുകയല്ല, അതിസൂക്ഷ്മമായ ഒരു പ്രപഞ്ചത്തിലേക്ക് തന്നെ പ്രവേശിക്കുകയാണ്. ആ രീതിയിൽ വാക്കിനെ നോക്കിക്കാണുകയും വാക്കിലെ സൂക്ഷ്മ പ്രപഞ്ചങ്ങളെ ഉണർത്തുകയും ചെയ്യുക എന്നതാണ് ആത്യന്തികമായി കവി ചെയ്യുന്ന പ്രധാനമായ ഒരു കാര്യം.
ഭാഷയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ കവി അനിവാര്യമായും സമൂഹത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. സമൂഹത്തിൻ്റെ സ്മരണകൾ, സമൂഹത്തിൻ്റെ ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ, ഇവയെല്ലാം തന്നെ താൻ അറിഞ്ഞും അറിയാതെയും എല്ലാ കവികൾ എന്ന് പറയാവുന്ന എല്ലാ കവികളും എനിക്ക് തോന്നുന്നു ആ രീതിയിലൊരു ആവിഷ്കാരം നടത്തുന്നുണ്ട്. ആ രീതിയിലുള്ളൊരു പ്രതിനിധാനം, സമൂഹത്തിൻ്റെ മുഴുവൻ തന്നെ പ്രതിനിധാനം കവിതയിൽ സ്വാഭാവികം എന്ന പോലെ തന്നെ ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ കവിതയെക്കുറിച്ചുള്ളൊരു സൈദ്ധാന്തികമായ പ്രഭാഷണത്തിലേക്ക് ഇവിടെ കടക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല, ഇവിടെ സംസാരിക്കണമെന്ന് പോലും ഞാൻ വിചാരിച്ചിരുന്നതല്ല. അതിനു മുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 1 മണിക്കൂറിൻ്റെ ദീർഘമായൊരു സംവാദം കവിതയെക്കുറിച്ച് ഇതേ വേദിയിൽ ഞാൻ നടത്തിയതാണ്. അതുകൊണ്ട് ഞാൻ ചില കവിതകൾ വായിക്കാം. ആ കവിതകൾക്ക് ഞാൻ ഈ പറഞ്ഞ എല്ലാ പ്രത്യേകതകളും ഗുണങ്ങളും ഒന്നും ഉണ്ട് എന്ന് അവകാശപ്പെടുകയല്ല. പക്ഷെ ആത്യന്തികമായി കവിത ഇതെല്ലാമാണ്. 50 വർഷത്തിലേറെയായി കവിത എഴുതുകയും കവിത പരിഭാഷ ചെയ്യുകയും കവിതയെക്കുറിച്ച് വിചാരിക്കുകയും കവിതകൾ വായിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാളെന്ന നിലയ്ക്ക് എൻ്റെ കവിതയെക്കുറിച്ചുള്ളൊരു അനുഭവമാണ് ഞാൻ വളരെ സംക്ഷിപ്തമായി പറയാൻ ശ്രമിച്ചത്. നീതിബോധവും ലാവണ്യബോധവും തമ്മിലുള്ള സമന്വയം, നാം ദ്വന്ദ്ങ്ങളെന്ന് കരുതുന്ന, വിരുദ്ധങ്ങളെന്ന് കരുതുന്ന സങ്കല്പങ്ങളുടെ അപൂർവമായ ഒരു സമന്വയം, സമകാലീനതയുടെയും പാരമ്പര്യത്തിൻ്റെയും സമന്വയം, ഇതെല്ലാം തന്നെ കവിതയിൽ സംഭവിക്കുന്നുണ്ട് എന്നും ഭാഷയിൽ പ്രവേശിക്കുന്ന ആ നിമിഷത്തിൽ കവിയുടെ ഏകാന്തമായ മുറി ജനനിബിഡമായി മാറുന്നു എന്നും ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുകയും എൻ്റെ അനുഭവത്തിൽ നിന്ന് തിരിച്ച് അറിയുകയും ചെയ്യുന്നു. ഞാനിവിടെ ഏതെല്ലാം കവിതകൾ വായിക്കണമെന്ന് ഒന്നും തീരുമാനിച്ചിട്ടല്ല വന്നത്, അത് പതിവില്ല. പക്ഷേ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ONVയുടെയും സുഗതകുമാരിയുടെയും കാര്യം. കാരണം അവരുടെ നഷ്ടം നാം അനുഭവിക്കുന്ന ഒരു കാലം കൂടിയാണ് ഇത്. സുഗതകുമാരിയെക്കുറിച്ചുള്ളൊരു കവിതയിൽ നിന്ന് ഞാൻ ആരംഭിക്കാം. ഇല്ല വരില്ലിനി എന്നാണ് ആ കവിതയുടെ പേര്. ഇതിൽ വളരെ സ്വകാര്യമായ അനുഭവങ്ങളുണ്ട്. കാരണം ഞാനും ബിന്ദുവും പലപ്പോഴും തിരുവനന്തപുരത്ത് വരുമ്പോൾ ആദ്യം സന്ദർശിക്കുന്ന വീടുകളിലൊന്ന് സുഗതകുമാരിയുടേതായിരുന്നു. അപ്പോൾ അവരുടെ വീട്ടിൽ വെച്ച് ഉള്ള അനേകം സംഭാഷണങ്ങൾ, അവർ ഡൽഹിയിൽ വന്നപ്പോൾ ഞങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള കൂടിക്കാഴ്ചകൾ, അതിലൊരു വീഡിയോ, ഒരു ദീർഘമായ ടെലിവിഷൻ ഇൻ്റർവ്യൂ ഉൾപ്പെടെയുള്ള സംഭാഷണങ്ങൾ, പരിസ്ഥിതിപരമായ പല വിഷയങ്ങളിലും അവരോടൊപ്പം നിന്ന അനുഭവങ്ങൾ, ഇവയുടെ എല്ലാം തന്നെയുള്ള ചില ഓർമ്മകൾ ഈ കവിതയിൽ കടന്നു വരുന്നുണ്ടാവാം. ഞാൻ അവയൊന്നും അതിൻ്റെ അടിക്കുറിപ്പുകൾ ഒന്നും തന്നെ ഇവിടെ വിശദീകരിക്കുന്നില്ല. ഡൽഹിയിലെ പല കൂടിക്കാഴ്ചകളും ഇതിൽ വരുന്നുണ്ട്. അതുപോലെ ആറന്മുള വിമാനത്താവളത്തിനെതിരെയുള്ള സമ്മേളനത്തിൽ ദുബായിൽ വെച്ച് ഞങ്ങൾ ഒന്നിച്ച് പങ്കെടുത്തതിൻ്റെ ഓർമ്മയും ഇതിലെവിടെയോ കിടപ്പുണ്ട്. ഇല്ല വരില്ലിനി, സുഗതകുമാരിക്ക്. അവർ മരിച്ചപ്പോൾ എഴുതിയ ഒരു കവിതയാണ് ഇത്. ഇവനെ കൂടി വൈലോപ്പള്ളി ഇല്ലാതായപ്പോൾ എഴുതിയതാണ് എന്നതുപോലെ തന്നെ. ഇല്ല വരില്ലിനി നിൻ കൊച്ചു വീട്ടിൽ ഞാൻ, മുല്ലമണം പേറുമുമ്മറത്തൊന്നിച്ചു നമ്മളിരിക്കില്ല. സല്ലപിക്കില്ലിനി ഇന്നലെ പൂത്ത മഴ തൻ നിലാവിനെ, മെല്ലെ സ്മൃതിയാൽ തലോടി നിൻ പ്രക്ഷീണ സുന്ദര ശബ്ദത്തിൽ ഉണ്ണിക്കവിത നീ ചൊല്ലുകയില്ല. അതു കേട്ടലിയില്ല ഉൾമഞ്ഞ നീരായി അതിൽ ആമ്പൽ വിരിയില്ല. ഇല്ല വരില്ലിനി നിൻ കൊച്ചു വീട്ടിൽ ഞാൻ, മുല്ലമണം പേറുമുമ്മറത്തൊന്നിച്ചു നമ്മളിരിക്കില്ല. സല്ലപിക്കില്ലിനി ഇന്നലെ പൂത്ത മഴ തൻ നിലാവിനെ, മെല്ലെ സ്മൃതിയാൽ തലോടി നിൻ പ്രക്ഷീണ സുന്ദര ശബ്ദത്തിൽ ഉണ്ണിക്കവിത നീ ചൊല്ലുകയില്ല. അതു കേട്ടലിയില്ല ഉൾമഞ്ഞ നീരായി അതിലാമ്പൽ വിരിയില്ല. ഇല്ല വിഷം തീണ്ടി നീലച്ച കാളിന്തി തന്നുടെ തീരത്ത് ഇനിയും വരില്ല നീ. പട്ടുപോൽ നേർത്ത കാവ്യാലാപനത്തിനോ കാട്ടുചോല
തെളിവർത്തമാനത്തിനോ. ഇല്ല വിഷം തീണ്ടി നീലിച്ച കാളിന്തി തന്നുടെ തീരത്തിനെയും വരില്ല നീ, പട്ടുപോൽ നേർത്ത കാവ്യാലാപനത്തിനോ കാട്ടുചോല തെളിവർത്തമാനത്തിനോ. നമ്മളൊരുമിച്ചിരിക്കില്ല ഉൾക്കടലിൻ്റെ കരയിൽ അലഞ്ഞലഞ്ഞെത്തിയ രണ്ടു വ്യസനങ്ങൾ പോലെ. നമ്മളൊരുമിച്ചിരിക്കില്ല ഉൾക്കടലിൻ്റെ കരയിൽ അലഞ്ഞലഞ്ഞെത്തിയ രണ്ടു വ്യസനങ്ങൾ പോലെ. പോരാടില്ല ഒന്നിച്ച് നാടിൻ്റെ പച്ചയെ മീളുവാൻ, പോരാടില്ല ഒന്നിച്ച് നാടിൻ്റെ പച്ചയെ മീളുവാൻ. പോയ പുഴതൻ മണലിൽ നീർത്തുള്ളി പോൽ നീയിരിക്കുന്നു, പോയ പുഴതൻ മണലിൽ നീർത്തുള്ളി പോൽ നീയിരിക്കുന്നു. വനങ്ങളുണ്ടായിരുന്നിടത്ത് കാറ്റായി വീശുന്നു, വനങ്ങളുണ്ടായിരുന്നിടത്ത് കാറ്റായി വീശുന്നു. വറ്റിച്ച ഓരോ കുളത്തിനും മീതെ പടുത്ത വൻമേടയിൽ പാതിരാ മിന്നലായി പാളുന്നു. വറ്റിച്ച ഓരോ കുളത്തിനും മീതെ പടുത്ത വൻമേടയിൽ പാതിരാ മിന്നലായി പാളുന്നു. വേഗമേ ദൈവം എന്നാർക്കുന്ന ലോഭത്തിന് ആരേ വയലുകൾ തീറ്റിയായി നൽകുന്നു. വേഗമേ ദൈവമെന്നാർക്കുന്ന ലോഭത്തിനാരേ വയലുകൾ തീറ്റിയായി നൽകുന്നു. ആര് നീർച്ചാട്ടം ചിരിച്ചുമറിയുന്ന കാണുമ്പോഴേക്കും അവളെ തളച്ചിടാൻ ആളെ വിളിച്ച് മുഴക്കോലെടുക്കുന്നു. ആര് നീർച്ചാട്ടം ചിരിച്ചുമറിയുന്ന കാണുമ്പോഴേക്കും അവളെ തളച്ചിടാൻ ആളെ വിളിച്ച് മുഴക്കോലെടുക്കുന്നു. ആര് സഹ്യൻ്റെ തലപ്പൊക്കമോർത്ത് അസൂയാലുവായി ആ നെഞ്ചു കീറിപ്പിളർന്ന് അതിൻ ചോര പൊടിയുന്ന പേശികൾ വിൽക്കുന്നു. ആര് സഹ്യൻ്റെ തലപ്പൊക്കമോർത്ത് അസൂയാലുവായി ആ നെഞ്ചു കീറിപ്പിളർന്ന് അതിൻ ചോര പൊടിയുന്ന പേശികൾ വിൽക്കുന്നു. ആരുടെയോ മടിശീല വീർപ്പിക്കുവാൻ ആര് മണലിലും പൊൻതിരക്കുന്നു. അവർക്കാകെ നീ ദുസ്വപ്നദംശനമാകുന്നു. ആരുടെയോ മടിശീല വീർപ്പിക്കുവാൻ ആര് മണലിലും പൊൻതിരക്കുന്നു. അവർക്കാകെ നീ ദുസ്വപ്നദംശനമാകുന്നു. സ്നേഹനിലാവായുദിക്കുന്നു അനാഥതൻ കൂരിരുട്ടിൽ, ആദിവാസിതൻ മൺകുടിൽ നീ നിൻ ചിരാതിനാൽ കൊട്ടാരമാക്കുന്നു. സ്നേഹനിലാവായുദിക്കുന്ന അനാഥതൻ കൂരിരുട്ടിൽ, ആദിവാസിതൻ മൺകുടിൽ നീ നിൻ ചിരാതിനാൽ കൊട്ടാരമാക്കുന്നു. നീ മരുഭൂവിൽ നെല്ലിപ്പൂവിടർത്തുന്നു, നീ കടൽക്കോളിലും കൂസാതെ പോകുന്നു. നീ മരുഭൂവിൽ നെല്ലിപ്പൂവിടർത്തുന്നു, നീ കടൽക്കോളിലും കൂസാതെ പോകുന്നു. ഒറ്റയ്ക്കിരിക്കാൻ പഠിച്ച നീ ഇന്നലെ ഒറ്റയ്ക്ക് വാതിലിനപ്പുറം അമ്മ പോൽ കാത്തുകെടാത്ത തീക്കുണ്ടത്തിനായി ഉടൽ വിട്ടുകൊടുപ്പതു കണ്ടു ഞാൻ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, കോവിഡ് കാലത്താണ് അവർ മരിച്ചത്. സാധാരണ മട്ടിൽ ആ സമയത്ത് അനേകം ആളുകൾ കൂടേണ്ടതാണ്. പക്ഷേ നമ്മളെല്ലാവരും ടെലിവിഷനിലൂടെയാണ് കണ്ടത്. അവർ ആ തീക്കുണ്ടത്തിലേക്ക് അവരുടെ ജഡം അങ്ങനെ അയക്കപ്പെടുന്നത്. ഒറ്റയ്ക്കിരിക്കാൻ പഠിച്ച നീ, അതവരുടെ ഒരു കവിതയിലെ സൂചനയാണ്. ഒറ്റയ്ക്കിരിക്കാൻ പഠിച്ച നീ ഇന്നലെ ഒറ്റയ്ക്ക് വാതിലിനപ്പുറം അമ്മ പോൽ കാത്തുകെടാത്ത തീക്കുണ്ടത്തിനായി ഉടൽ വിട്ടുകൊടുപ്പതു കണ്ടു ഞാൻ. ആരോടും യാത്ര ചൊല്ലാതെ ഇതുപോലെ എത്രയോ വട്ടം ഉരുകിയിട്ടുണ്ടു ഞാൻ. ആവില്ല ഇത്ര തൃഷ്ണയ്ക്ക് ദഹിപ്പിക്കുവാൻ എന്നെ. ആരോടും യാത്ര ചൊല്ലാതെ ഇതുപോലെ എത്രയോ വട്ടമുരുകിയിട്ടുണ്ടു ഞാൻ. ആവില്ല ഇത്ര തൃഷ്ണയ്ക്ക് ദഹിപ്പിക്കുവാൻ എന്നെ. ഇത്ര വാത്സല്യത്തോടോതി
ധർമ്മത്തിൻ്റെ അത്ര കറുത്ത പുതപ്പിൽ നിർലേപയായി. ഇത്ര വാത്സല്യത്തോടോതി ധർമ്മത്തിൻ്റെ അത്ര കറുത്ത പുതപ്പിൽ നിർലേപയായി. ഭൂമിയിൽ ഒട്ടും ചവിട്ടടി വീഴ്ത്താതെ നീലയാം ശംഖുപുഷ്പം പോൽ ലളിതയായി. ഭൂമിയിലൊട്ടും ചവിട്ടടി വീഴ്ത്താതെ നീലയാം ശംഖുപുഷ്പം പോൽ ലളിതയായി. നീ വനദുർഗ നിശാചരിയാം മഴ, നീ വനദുർഗ നിശാചരിയാം മഴയ്ക്കോമന സഹ്യന്നു കാവലാം പാർവതി. നീ വനദുർഗ നിശാചരിയാം മഴയ്ക്കോമന സഹ്യന്നു കാവലാം പാർവതി. പോവുകൊടുവിൽ നീ സ്വസ്ഥയായി നോവുകൾ ഭൂമിയിൽ വിട്ട് യുഗാസ്തമയത്തിൻ്റെ താരകേ. പോവുകൊടുവിൽ നീ സ്വസ്ഥയായി നോവുകൾ ഭൂമിയിൽ വിട്ട് യുഗാസ്തമയത്തിൻ്റെ താരകേ. ഭാവി നീ പേറുന്നു എനിക്കിന്നു പോരും ഒരു നുള്ളു നിൻ ഭസ്മം. ഭാവി നീ പേറുന്നു എനിക്കിന്നു പോരും ഒരു നുള്ളു നിൻ ഭസ്മം. ആയതിൽ ഞാൻ ഒരാൽത്തൈ നടാം, ആയതിൽ ഞാൻ ഒരാൽത്തൈ നടാം. നാളെ അതിൻ കീഴെ ആഗമിച്ചാലോ പുതിയ തഥാഗതൻ. നിൻ പോരുമൊരു നുള്ളു നിൻ ഭസ്മം. ആയതിൽ ഞാനൊരാൽത്തൈ നടാം. നാളെ അതിൻ കീഴെ ആഗമിച്ചാലോ പുതിയ തഥാഗതൻ. ഗാസയിൽ എന്ത് നടക്കുന്നു എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കണ്ടിരിക്കുക പ്രയാസമായ അനേകം രംഗങ്ങൾ, രക്തപങ്കിലമായ രംഗങ്ങൾ അവിടെ അരങ്ങേറുന്നത് കണ്ടിരിക്കെ ഉണ്ടായ ഒരു ലഘുവായ പ്രതികരണമാണ് മുറിവുകളുടെ വീട്. ഒരുപക്ഷെ അതിന് ആമുഖമായി അവിടുത്തെ ബോംബിങ്ങിൽ മരിച്ച ഹിബ കമാൽ അബു നഡായുടെ അവസാനത്തെ കവിത ഞാൻ വായിക്കാം. ഈ കവിതയ്ക്കുള്ളൊരു ആമുഖം കൂടിയാണ് അത്. അവരുടെ കവിത ഇങ്ങനെയാണ്, അതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ ഇങ്ങനെയാണ്: The night in the city is dark except for the glare of the missiles, silent except for the sound of bombing, terrifying except for the reassuring promise of prayer, black except for the light of the martyrs. അതിൻ്റെ തർജ്ജമ ഏതാണ്ട് ഇങ്ങനെയാണ്: നഗരത്തിലെ രാത്രി ഇരുണ്ടത് മിസൈലുകളുടെ തിളക്കം ഒഴിച്ചാൽ, നിശബ്ദം ബോംബുകൾ പെയ്യുന്നതിൻ്റെ ശബ്ദമൊഴിച്ചാൽ, ഭീകരം പ്രാർത്ഥനകളുടെ വിശ്വാസം പകരുന്ന വാഗ്ദാനങ്ങൾ ഒഴിച്ചാൽ, കറുത്തത് രക്തസാക്ഷികളുടെ പ്രകാശം ഒഴിച്ചാൽ, കറുത്തത് രക്തസാക്ഷികളുടെ പ്രകാശം ഒഴിച്ചാൽ. ഇനി എൻ്റെ എളിയ കവിത, മുറിവുകളുടെ വീട്. ഞാൻ മുറിവുകളുടെ വീടാണ്, എൻ്റെ ഓരോ മുറിയിലും ചോര, ചോരയുടെ വിരുന്നുമുറി, ചോരയുടെ അടുക്കള, ചോരയുടെ തീന്മേശ, ചോരയുടെ കിടപ്പറ. എൻ്റെ ചുവരുകൾ ദിനംതോറും ചുരുങ്ങി ചുരുങ്ങി വരുന്നു. നിവർന്നൊന്ന് നിൽക്കാനോ നിവർന്ന് കിടക്കാനോ പോലും അസാധ്യമായ വിധം എന്നിലേക്കുള്ള വഴികൾ ഓരോന്നായി അടയുന്നു. എന്നിൽ താമസിക്കുന്നവർക്ക് എങ്ങും പോകാനില്ല, ഒരു വാതിലും എങ്ങോട്ടും തുറക്കുന്നില്ല. മതിലുകളും കമ്പിവേലികളും ഞങ്ങളെ ഞെരിക്കുന്നു. എന്നിലെ താമസക്കാർ കണ്ണീർ കൊണ്ട് നനച്ച മലഞ്ചെരിവിലെ എൻ്റെ പുരയിടത്തിലെ ഒലീവ് മരങ്ങളിൽ ഒരു തുള്ളി വെള്ളം കിട്ടാതെ മരിച്ച കുഞ്ഞുങ്ങളുടെ കുഞ്ഞു ജഡങ്ങൾ മാത്രം വിളയുന്നു. എന്നിലെ താമസക്കാർ കണ്ണീർ കൊണ്ട് നനച്ച മലഞ്ചെരിവിലെ എൻ്റെ പുരയിടത്തിലെ ഒലീവ് മരങ്ങളിൽ ഒരു തുള്ളി വെള്ളം കിട്ടാതെ മരിച്ച കുഞ്ഞുങ്ങളുടെ കുഞ്ഞു ജഡങ്ങൾ മാത്രം വിളയുന്നു.
ശത്രുവിഷം വിതറിയ വയലുകളിൽ ആയുധങ്ങൾ മുളച്ചു പൊന്തുന്നു. 4 ദിക്കിലും അക്രമയുടെ തീ പടരുന്നു. ആകാശമില്ല, അനാഥരുടെ പുക മാത്രം. അടക്കം ചെയ്യപ്പെടാത്ത ശവങ്ങളോട് മഴ ഹീബ്രുവിൽ സംസാരിക്കുന്നു. പാവനമായി ഒന്നും അവശേഷിക്കുന്നില്ല. ഒരു പ്രവാചകൻ്റെയും ശബ്ദം അഭയാർത്ഥികളുടെ കാതുകളെ മധുരിപ്പിക്കുന്നില്ല. ഒരു കണ്ണിലും ദയയുടെ മെഴുകുതിരി എരിയുന്നില്ല. ഭീതിയുടെ കറുത്ത ആകാശത്തിൽ ഒരു നക്ഷത്രത്തിൻ്റെ സ്വപ്നം പോലുമില്ല. ഞാൻ മുറിവുകളുടെ വീടാണ്. ദേശം നഷ്ടപ്പെട്ടവരുടെ നിലവിളികൾ മാത്രം ചുറ്റും മുഴങ്ങുന്നു. ചെരിപ്പിടാത്ത കാലുകൾ കാട്ടുചോലകളെ സ്വപ്നം കണ്ട് കുട്ടിക്കാലത്തേക്ക് തിരിച്ചു പോകാൻ കിതയ്ക്കുന്നു. തകർന്ന കളിക്കുതിരകളുടെ പുറത്തിരുന്ന് അവ ഉരുവിടുന്നു. സ്നേഹം കൊണ്ട് മസൃണമായിരുന്ന ആ ചോരപുരളാത്ത ശബ്ദങ്ങൾ. തകർന്ന കളിക്കുതിരകളുടെ പുറത്തിരുന്ന് അവ ഉരുവിടുന്നു. സ്നേഹം കൊണ്ട് മസൃണമായിരുന്ന ആ ചോരപുരളാത്ത ശബ്ദങ്ങൾ. അലീഫ്, അർനബ്, ബാ ബത്ത, താ തുഫാത്ത്, ഛ ചഹലബ്, ജിം ജമലുൻ, ഹ ഹിസാൻ. ഇത് നമ്മുടെ അറബിലെ 1-ാം പാഠത്തിൽ പഠിപ്പിക്കുന്ന അക്ഷരങ്ങളും വാക്കുകളുമാണ്. അത്രയേ ഉള്ളൂ. ദണ്ഡിയാത്രയുടെ വാർഷികത്തിൽ ഞാൻ എഴുതിയൊരു ചെറിയ കവിതയാണ് ഉപ്പ്. ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ ഓർമ്മയാണ് അതിലുള്ളത്. ഉപ്പ്. 90 വർഷം മുൻപ് സമുദ്രത്തിൻ്റെ നിരന്തര തരംഗങ്ങളുടെ വിയർപ്പ് വറ്റിച്ച് ഞങ്ങളുണ്ടാക്കി ഒരു പിടി ഉപ്പ്. മെലിഞ്ഞ ഒരു കയ്യിൽ ഉയർത്തിപ്പിടിച്ച ലോലമായ വെളുപ്പിൻ്റെ ഒരു മൊട്ട്. ഒരു കൈ പെട്ടെന്ന് വിലങ്ങണിഞ്ഞ 60,000 കൈകളായി. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിനെതിരെ ഉയർത്തിപ്പിടിച്ച പല കോടി മുഷ്ടികളാക്കി ആയി. അന്ന് മുതൽ സത്യം തടവിലാക്കപ്പെട്ട ഉപ്പ് എന്ന് അറിയപ്പെട്ടു. അന്ന് മുതൽ സത്യം തടവിലാക്കപ്പെട്ട ഉപ്പ് എന്നറിയപ്പെട്ടു. രാമൻ, അള്ളാഹ്, ഖുദ, മിശിഹ എല്ലാമായിരുന്നു ഞങ്ങൾക്ക് ആ ഉപ്പ്. രാമൻ, അള്ളാഹ്, ഖുദ, മിശിഹ എല്ലാമായിരുന്നു ഞങ്ങൾക്ക് ആ ഉപ്പ്. കടൽ നുരയിൽ നിന്നുയർന്ന് അടുക്കളയിലെത്തിയ പ്രവാചക, സ്വപ്നങ്ങളുടെ നിത്യസംരക്ഷകയായ വെള്ളച്ചിറകുള്ള മാലാഖ, ഒരു പിടി സ്വാതന്ത്ര്യം, ഒരു പിടി സമത്വം, ഒരു പിടി സ്നേഹം, ഒരു പിടി കാരുണ്യം, ഒരു ലവണബുദ്ധൻ. ഇന്ന് ഞങ്ങൾ ഒരിക്കൽ കൂടി ഉയർത്തുന്നു സമുദ്രനീലയുടെ പശ്ചാത്തലത്തിൽ വെളുത്ത ഉപ്പിൻ്റെ ഒരു പതാക. ഞങ്ങൾക്കിനിയും ദർശനം നൽകാതെ തെന്നിപ്പോകുന്ന കൃഷ്ണകേശിനിയായ സ്വാതന്ത്ര്യം. ഞങ്ങളിന്നും ചെവിയോർത്തിരിക്കുന്ന ശുഭ്രസമതയുടെ തുഷാര വിസ്താരം. ഞങ്ങളുടെ മാംസവും മിഴിനീരും കൊണ്ട് സ്വേദസുഗന്ധിയായ തയമ്പുറ്റ ഒരു കൈ. 90 വർഷം മുമ്പ് ഗാന്ധി ദണ്ഡിയിലുയർത്തിയ കലാപത്തിൻ്റെ മണൽത്തരികൾ പറ്റിപ്പിടിച്ച അരികു കറുത്ത നീതിയുടെ ഒരു പിടി ഉപ്പ്. 90 വർഷം മുമ്പ് ഗാന്ധി ദണ്ഡിയിലുയർത്തിയ കലാപത്തിൻ്റെ മണൽത്തരികൾ പറ്റിപ്പിടിച്ച അരികു കറുത്ത നീതിയുടെ ഒരു പിടി ഉപ്പ്. വൈക്കത്ത് ഒരു സായാഹ്നം. ഇത് വൈക്കം, ഇത് വെറും സ്ഥലമല്ല, കാലമാണ്. ഒരുണർന്ന മിഴി, ഒരു ചൊടിയാർന്ന ചുവട്, ഒരു പുതുമഹാകാവ്യത്തിനാദ്യത്തെ അക്ഷരം. ഇത് വൈക്കം, ഇത് വെറും സ്ഥലമല്ല, കാലമാണ്.
ഒരുണർന്ന മിഴി, ഒരു ചൊടിയാർന്ന ചുവടൊരു പുതുമഹാകാവ്യത്തിന് ആദ്യത്തെ അക്ഷരം. ഇവിടത്തെ മണ്ണിൻ്റെ തരികൾ ഓരോന്നിലും നിറയുന്നു ശബ്ദങ്ങൾ, കണ്ണുകൾ, കാതുകൾ, ഉയരുന്നു മുഷ്ടികൾ. കായലിൻ നീരിൽ നിന്ന് അടിയിൽ നുരയിട്ടു പൊന്തുന്നിതോർമ്മകൾ. കുളവാഴ പോൽ പൂത്തു നിറയുന്ന വാക്കുകൾ. ഇത് വൈക്കം. ആദ്യമായി ഗാന്ധി അഹിംസതൻ ദൃഢതയാൽ ജാതിപ്പിശാചിനെ വെന്നിടം. ഇത് ഗുരു മർത്യർതൻ സമതതൻ അദ്വൈതമുരുവിട്ട് പീഡിതർക്കമൃതൂട്ടിയോരിടം. ഇത് ഗുരു മർത്യർതൻ സമതതൻ അദ്വൈതമുരുവിട്ട് പീഡിതർക്കമൃതൂട്ടിയോരിടം. ഇത് വർണ്ണഭേദങ്ങളില്ലാതെ സ്വാതന്ത്ര്യഭടരൊത്തുകൂടി പൊരുതി വിടർന്നിടം. ഇത് വർണ്ണഭേദങ്ങളില്ലാതെ സ്വാതന്ത്ര്യഭടർ ഒത്തുകൂടി പൊരുതി വിടർന്നിടം. ഇത് മാധവൻ ശംഖമൂതിയ കാഹളം, ബധിരമാം ചെവിയിലും ജാഗ്രത നിറച്ചിടം. ഇത് വൈക്കം. അന്ധർതൻ മിഴിതുറപ്പിച്ച് കൂരിരുളിൽ പുതഞ്ഞോർക്ക് പുലരിയായോരിടം. ഇത് കവി ആശാൻ്റെ കുയിൽ പാടുവതു കേട്ട് പുലയനും ചിറകുകൾ മുളച്ചിടം. ചണ്ടാലി ബുദ്ധയായോരിടം. വിത്തു വിതച്ചിടം. പെരിയോർ ചുഴലിയായി വീശിയടിച്ചിടം. ദുരധികാരത്തിൻ്റെ കുതിരപ്പടകളാൽ തലയറുക്കപ്പെട്ട പ്രതിരോധ സേനകൾ ദളവാക്കുളത്തിൻ്റെ ചോരയിൽ നിന്ന് ഉയിർത്തെഴുന്നേറ്റ് പിന്നെയും വഴി വീണ്ടെടുത്തിടം. യജമാനർ അതുവരെ മൃഗങ്ങളായി കണ്ടവർ മനുജരായി പൗരരായി തലയുയർത്തിപ്പിടിച്ച് ഇതിലേ നടക്കുന്ന കാലച്ച ഇന്ത്യതൻ ഹൃദയമിടിപ്പായി തുലാവർഷഭേരിയായി ഒരടി വെച്ചിടുകിൽ തൻ വില്ലുവണ്ടിയിൽ വിരിമാറുമായി വന്നെത്തും അയ്യങ്കാളി. ഒരടി വെച്ചിടുകിൽ തൻ വില്ലുവണ്ടിയിൽ വിരിമാറുമായി വന്നെത്തും അയ്യൻകാളി. ഒരടി കൂടി കുറൂർ കുഞ്ഞാപ്പി കേളപ്പൻ, ഒരടി ബോധേശ്വരൻ ബാഹുലേയൻ. വെക്കുകയൊരടി കൂടി തോഴർ കണ്ണു തുറക്കുവാൻ അവരവർ തൻ കണ്ണ് കെടുനിയമത്തിനു ബലി നൽകി രാമനും തേവനും. അകാലത്തെ മൃതി കൊണ്ടു കാലത്തവെന്ന ശങ്കുപിള്ള, പെരിയ വേലുക്കുട്ടിയരയൻ കുമാരനും, പുതിയ ചാന്നാർ ഗീതയോതിയ ഗോവിന്ദൻ, അതിധീരനാം ഗാന്ധിദാസർ മുത്തുസ്വാമി. മുളപൂത്ത പോൽ കതിർക്കുല വായിച്ച പോൽ എത്ര സഫല ജന്മങ്ങൾ ഈ മണ്ണിൻ സുഗന്ധമായി. മുളപൂത്ത പോൽ കതിർക്കുല വായിച്ച പോൽ എത്ര സഫല ജന്മങ്ങൾ ഈ മണ്ണിൻ സുഗന്ധമായി. ചുവടുകളൊക്കെയും നൃത്തമായി രണഭേരി ഇടിപോൽ മുഴങ്ങി അടിമതൻ തൊണ്ടയിൽ. ഒരു തുടക്കം വേണമിനിയും ഇക്കാലത്തിലൊരു തുടക്കം. ഒരു തുടക്കം വേണം ഇക്കാലത്തിൽ ഒരു തുടക്കം. മിഴിപൂട്ടാതിരിക്കുക. ഇരുൾ പിന്നെയും വന്നു പൊതിയുന്നു നാടിനെ. ഇനിയും ഉയർക്കാൻ ശ്രമിപ്പൂ സവർണത. ഇരുൾ പിന്നെയും വന്നു പൊതിയുന്നു നാടിനെ. ഇനിയും ഉയർക്കാൻ ശ്രമിപ്പൂ സവർണത. പുതുതായി മതിലുകൾ ഉയരുന്നു, വഴികളെ പുതുതായി മീളുവാൻ കൽപ്പിപ്പു കാലവും. അരുതേ ഉറക്കം തിളങ്ങുന്നു പിന്നെയും ഇടിമിന്നൽ പോൽ ചാട്ടവാർ. അരുതേ തിളക്കം, അരുതേ ഉറക്കം തിളങ്ങുന്നു പിന്നെയും ഇടിമിന്നൽ പോൽ ചാട്ടവാർ. തകർക്കാനേറെ ഇനിയും വിലക്കുകൾ, തകർക്കാനേറെ ഇനിയും വിലക്കുകൾ. ഗുരുവിനെ ഓർത്തിട്ട് കരുണയാൽ കത്തിക്ക ആത്മദീപത്തിനെ. ഗുരുവിനെ ഓർത്തിട്ട് കരുണയാൽ കത്തിക്ക ആത്മദീപത്തിനെ. തിരികെ പിടിക്കുക മൈത്രിയാൽ ബുദ്ധനെ. തിരികെ പിടിക്കുക മൈത്രിയാൽ ബുദ്ധനെ. പുതിയ വീട്. ഞാൻ 30 വർഷത്തെ ഡൽഹി വാസത്തിന് ശേഷം കേരളത്തിൽ തിരിച്ചു വന്നപ്പോഴുണ്ടായ ആദ്യത്തെ ഒരു കവിതകളിൽ ഒന്നാണത്.
പുതിയ വീട് 36 പച്ചകൾ വഴിയിലെണ്ണി നടക്കുന്നു നാടിൻ്റെ വെയിലിൽ വീണ്ടും. പുതിയ വീട് 36 പച്ചകൾ വഴിയിലെണ്ണി നടക്കുന്നു നാടിൻ്റെ വെയിലിൽ വീണ്ടും. കുളപ്പച്ച, മാമ്പച്ച, കറിയിലപ്പച്ച, കദളിവാഴപ്പച്ച, തൊടിയിൽ നീള നൽപുൽപ്പച്ച, മന്ദാര ഇലയിൽ വീണ മഴപ്പച്ച, തെങ്ങോല ഇളകിടുമ്പോൾ ഇളങ്കാറ്റതിൻ പച്ച, തടവിലാകാത്ത തത്തച്ചിറകിലെ കവിത തൻ പച്ച, പൂപ്പച്ച, രാപ്പച്ച, വയലിൽ നെൽപ്പച്ച, സൂക്ഷ്മഭേദങ്ങളിൽ വരകൾ, പുള്ളികൾ, ചട്ടിച്ചെടികളിൽ. വഴിമറന്നില്ല നാട്ടിലേക്കല്ലയോ പരിഹസിച്ചിട്ടൊരണ്ണാൻ ചിലയ്ക്കുന്നു. വഴിമറന്നില്ല നാട്ടിലേക്കല്ലയോ പരിഹസിച്ചിട്ടൊരണ്ണാൻ ചിലയ്ക്കുന്നു. വരൂ വരൂ ഒരു പേരറിയാക്കിളി ഇരുനിറങ്ങളിൽ കൂവുന്നു സ്വാഗതം. വരൂ വരൂ ഒരു പേരറിയാക്കിളി ഇരുനിറങ്ങളിൽ കൂവുന്നു സ്വാഗതം. തിരയടിക്കുന്നു ചുറ്റിലും ജീവിതം പല മലയാള താളഭേദങ്ങളിൽ. തിരയടിക്കുന്നു ചുറ്റിലും ജീവിതം പല മലയാള താളഭേദങ്ങളിൽ. ഒരു മുറി എനിക്കാദ്യമായൻ വീട്ടിൽ, ഒരു പനീർ നിനക്കായി പൂവിടർത്തുന്നു. പരിചിതം നമുക്കീ നീർനിലാവ്, എത്ര പരിചിതം പൂവിൽ മൂടിയ മുള്ളുകൾ. പരിചിതം നമുക്കീ നീർനിലാവ്, എത്ര പരിചിതം പൂവിൽ മൂടിയ മുള്ളുകൾ. ചിലതു മാറി, ചിലതു മാറിയിടണം, ചിലത് മാറാതിരിപ്പതും നല്ലതാം. ചിലതു മാറി, ചിലതു മാറിയിടണം, ചിലത് മാറാതിരിപ്പതും നല്ലതാം. കരുണ വേദനിപ്പോർക്ക് പ്രകൃതിക്ക് കരുതൽ, രോഷം അനീതിയിൽ സ്നേഹവും. കരുണ വേദനിപ്പോർക്ക് പ്രകൃതിക്ക് കരുതൽ, രോഷമനീതിയിൽ സ്നേഹവും. പറയരുതേ പഴയ മഹിമകൾ, കളകഭേദഭാവങ്ങൾ സമസ്തവും. പറയരുതേ പഴയ മഹിമകൾ, കളകഭേദഭാവങ്ങൾ സമസ്തവും. ഉലകുപൊള്ളിക്കുമീ ഹൃദുചാപലം, കനവുതൻ കുളിർ കൊണ്ടു നാം നേരിടും. ഉലകുപൊള്ളിക്കുമീ ഹൃദുചാപലം, കനവുതൻ കുളിർ കൊണ്ടു നാം നേരിടും. പുതിയതാകുമപ്പോൾ നാം വസിക്കുമീ വലിയ വീടായ ഭൂമി ഈ നമ്മളും. പുതിയതാകുമപ്പോൾ നാം വസിക്കുമീ വലിയ വീടായ ഭൂമി ഈ നമ്മളും. എൻ്റെ കവിതകളെ പിന്തുടർന്നവർക്കറിയാം, പല കാലത്തായി രാമായണാധിഷ്ഠിതമായ കവിതകൾ ഞാൻ എഴുതിയിട്ടുണ്ട് എന്ന്. ആദ്യം ഞാൻ എഴുതിയ കവിത എഴുത്തച്ഛൻ എഴുതുമ്പോൾ എന്ന എഴുത്തച്ഛനെക്കുറിച്ചുള്ള കവിതയായിരുന്നു. പിന്നീട് പല കാലത്തായി മറ്റൊരു രാമനെ കണ്ടെത്താൻ ശ്രമിക്കുന്ന കവിതകൾ ഞാൻ എഴുതിയിട്ടുണ്ട്. ഇതിലും രാമായണ സൂചനകൾ കടന്നു വരുന്നുണ്ട്. 2ാം വട്ടം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, രാമൻ സീതയെ അന്വേഷിച്ച് കരഞ്ഞു നടക്കുന്ന രാമായണത്തിലെ രംഗം. മഴയോട് ഞാൻ ചോദിച്ചു, നീ സീതയെ കണ്ടിട്ടുണ്ടോ? മഴ പറഞ്ഞു, ഉവ്. അവൾ ഉടുപ്പിൽ പടർന്ന തീ കെടുത്താൻ ദാ ആ പാറയിൽ വന്നിരുന്ന് എൻ്റെ നീരിൽ കുതിർന്നിരുന്നു. മഴയോട് ഞാൻ ചോദിച്ചു, നീ സീതയെ കണ്ടിട്ടുണ്ടോ? മഴ പറഞ്ഞു, ഉവ്. അവൾ ഉടുപ്പിൽ പടർന്ന തീ കെടുത്താൻ ദാ ആ പാറയിൽ വന്നിരുന്ന് എൻ്റെ നീരിൽ കുതിർന്നിരുന്നു. ഞാൻ തീയിനോട് ചോദിച്ചു, നീ സീതയെ കണ്ടിട്ടുണ്ടോ? അത് അതിൻ്റെ നാളങ്ങളിലൂടെ സംസാരിച്ചു. ഉവ്. അവൾ അമ്മയുടെ അടുത്തേക്ക് ഓടിപ്പോകണമെന്ന് പറഞ്ഞതുകൊണ്ട് ഉടൽ തൊടാതെ ഞാൻ അവളെ വിട്ടയച്ചു. അവളുടെ അമ്മയുടെ അടുത്തേക്ക് ഓടിപ്പോകണമെന്ന് പറഞ്ഞതുകൊണ്ട് ഉടൽ തൊടാതെ ഞാൻ അവളെ വിട്ടയച്ചു. മരത്തിനോട് ഞാൻ അതേ ചോദ്യം ചോദിച്ചു. മരം പറഞ്ഞു, ഉവ്. അവൾ ഭ്രഷ്ടരുടെ വെയിലിൽ നിന്ന് എൻ്റെ തണൽ തേടി ദാ ഇപ്പോൾ തന്നെ വന്നിരുന്നു.
ഞാൻ പിന്നെ കാറ്റിനോട് ചോദിച്ചു. കാറ്റ് പറഞ്ഞു, ഉവ്, മനുഷ്യർ പറഞ്ഞു പരത്തുന്ന ദുർവൃത്താന്തം കേൾക്കാതിരിക്കാൻ അവൾ എന്നോട് ആഞ്ഞു വീശാൻ പറഞ്ഞിരുന്നു. അവസാനം ഞാൻ മണ്ണിനോട് ചോദിച്ചു. മണ്ണ് പറഞ്ഞു, ഉവ്, അവൾ എന്നോട് അഭയം ചോദിച്ചു. ഞാൻ അവളെ തിരിച്ച് സ്വീകരിക്കാൻ എൻ്റെ തുടകൾ പിളർന്നു കൊടുത്തു. മഴ തോർന്നു, തീ കെട്ടു, മരമുണങ്ങി, കാറ്റ് ശമിച്ചു. മണ്ണിൽ നിന്ന് സീത മെല്ലെ ഉയർന്നു വന്നു. 20 പൂങ്കുലകളേന്തുന്ന പൂത്ത ഒരശോകമായി, രാമൻ ഇല്ലാതെ.